നമസ്കാരം, സീൽ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വന്യമൃഗശല്യം അതിരൂക്ഷം. കാർഷിക മേഖല തളർച്ചയിൽ. വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും പതിവ്. മലയോര കർഷകർ കടുത്ത പ്രക്ഷോഭത്തിൽ. കർഷക സംഘം നേതൃത്വത്തിൽ പയ്യാവൂർ പാടാങ്കവല ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന് തുടക്കം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് ആശ്വാസം. വ്യാപാരികൾക്ക് 2 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി. പിണറായി സർക്കാർ കാണിക്കുന്നത് പൈശാചിക സ്വഭാവമാണെന്ന് KPCC വർക്കിംഗ് പ്രസിഡന്റ് കെ സുധാകരൻ. മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞില്ലെന്നും കെ സുധാകരൻ. സംസ്ഥാന പാതയ്ക്കരികിൽ കരിമ്പം. ബ്ലോക്ക് ഓഫീസ് മുതൽ ETC വരെയുള്ള ഭാഗത്തെ 113 വർഷം പഴക്കമുള്ള അപൂർവമായ 5 നാട്ടുമാവുകളുടെ സംരക്ഷണം ഉറപ്പാവുന്നു. സംരക്ഷണ പദ്ധതികളുമായി നാട്ടുകാരും പ്രകൃതി സ്നേഹ സംഘടനകളും രംഗത്ത്. ശല്യം രൂക്ഷമായതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിനെതിരെ കേരള കർഷക സംഘം നേതൃത്വത്തിൽ പയ്യാവൂർ പഞ്ചായത്തിലെ പാടാങ്കവല ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ അനിശ്ചിതകാല രാപ്പകൽ ഉപരോധ സമരം ആരംഭിച്ചു. പുലർച്ചെ പന്തംകൊളുത്തി പ്രതിഷേധിച്ചുകൊണ്ടാണ് രാപ്പകൽ ഉപരോധ സമരം ആരംഭിച്ചത്. കാലങ്ങളായി മലയോരത്തെ കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നമാണ് വന്യമൃഗശല്യം. നിരവധി തവണ നിവേദനങ്ങളും അധികാരികളെ നേരിട്ടുകണ്ട് പ്രശ്നത്തിന് ഗൌരവം ധരിപ്പിച്ചിട്ടും കർഷകന് നീതി ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല രാപ്പകൽ ഉപരോധ സമരം ആരംഭിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ പന്തം കൊളുത്തി സ്ത്രീകളും കുട്ടികളും അടങ്ങിയ നാട്ടുകാർ പാടാങ്കവല ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ പരിപാടികൾ ആരംഭിച്ചു. വനാതിർത്തികളിൽ സോളാർ വേലികൾ സ്ഥാപിക്കുക, ആന വരുന്ന വഴികളിൽ റെയിൽവേ മതിലുകൾ നിർമ്മിക്കുക, കൃഷിഭൂമിയിൽ കയറുന്ന അക്രമകാരികളായ കുരങ്ങുകൾ തുടങ്ങിയവയെ കൊല്ലുന്നതിനുള്ള അനുമതി കൃഷിക്കാരന് കൊടുക്കുക, കാർഷിക വിളകളുടെ നഷ്ടപരിഹാര തുക വർദ്ധിപ്പിക്കുക, കേന്ദ്ര ഗവൺമെന്റ് വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി ചെയ്തു കർഷക സുരക്ഷ ഉറപ്പുവരുത്തുന്ന രൂപത്തിലാക്കുക, സോളാർ വേലികൾ നിർമ്മിക്കാൻ തയ്യാറുള്ള കൃഷിക്കാർക്ക് ഭൂമിയുടെ പരിധി നോക്കാതെ ചെലവാക്കുന്ന തുകയുടെ 75% സബ്സിഡി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല രാപ്പകൽ ഉപരോധ സമരം ആരംഭിച്ചത്. ഉപരോധ സമരത്തിന് കേരള കർഷക സംഘത്തിന്റെ നേതാക്കളായ TM ജോഷി, സാജു സേവ്യർ, PK രാജേന്ദ്രൻ, സാജൻ വെട്ടുകാട്ടിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. സീൽ ന്യൂസ്, ശ്രീകണ്ഠപുരം. കാട്ടുമൃഗ. ശ്രീകണ്ഠപുരം പയ്യാവൂർ പഞ്ചായത്തിലെ കാഞ്ഞിരക്കൊല്ലി പാടാങ്കവലയിൽ വന്യമൃഗശല്യം രൂക്ഷം. മലയോര ഗ്രാമങ്ങളായ ആഡംബാറ, വഞ്ചിയം, കാഞ്ഞിരക്കൊല്ലി, ശാന്തിനഗർ എന്നീ സ്ഥലങ്ങളിലെല്ലാം വന്യമൃഗങ്ങളുടെ ഭീഷണിയിലാണിപ്പോൾ. ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് കാട്ടാനയും പന്നികളും നശിപ്പിച്ചിരിക്കുന്നത്. ഇതുമൂലം ഈ പ്രദേശങ്ങളിലെ ജനങ്ങൾ ജീവന് ഭീഷണിയോടെയാണ് കഴിയുന്നത്. കാട്ടാന ശല്യം കാരണം നാട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്. കൃഷി ചെയ്യുന്ന ഒന്നും തന്നെ തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 50 വർഷം 50 60 വർഷത്തോളം ആയി. മലയോര മേഖലയിൽ വന്ന് താമസം തുടങ്ങി. ഇതുവരെ ഒരു ആനശല്യം ഒന്നും ഇല്ലാത്തതായിരുന്നു. കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്, പന്നി മറ്റു മൃഗങ്ങളൊക്കെ വല്ലാത്ത കൃഷിനാശവും എല്ലാം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ആന വന്നു എന്ന് പറയുമ്പോൾ ദിവസങ്ങളായിട്ട് ഇപ്പം തുടർച്ചയായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീട്ടിൽ ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണുള്ളത്. കൃഷി സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്നു. ശ്രീകണ്ഠാപുരം, ചെങ്ങളായി, മലപ്പട്ടം, പടിയൂർ എന്നിവിടങ്ങളിലും വന്യമൃഗശല്യം രൂക്ഷമാണ്. കഴിഞ്ഞ ദിവസം പാടാംകവലയിലെ റോസമ്മയ്ക്ക് പന്നിയുടെ കുത്തേറ്റിരുന്നു. പന്നിയുടെ കുത്തേറ്റ് ഇപ്പോഴും ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് റോസമ്മ. സീൽ ന്യൂസ്, ശ്രീകണ്ഠാപുരം. കർഷകരെ പ്രതിസന്ധിയിലാക്കി കവുങ്ങിലെ മഞ്ഞളിപ്പ് രോഗം. ചക്കരക്കൽ പരിസര പ്രദേശങ്ങളിലെ കവുങ്ങുകളിലാണ് വ്യാപകമായി മഞ്ഞളിപ്പ് രോഗം ബാധിച്ചിരിക്കുന്നത്. മുഴപ്പാല, തലമുണ്ട, താറ്റ്യോട്, മിടാവിലോട്, ചമ്പാട്, പടുവിലായി, കുരിയോട്, പാളയം വയലുകളിലാണ് വ്യാപകമായി രോഗം ബാധിച്ചിരിക്കുന്നത്. തുടക്കത്തിൽ തളിരിലകളിൽ കാണപ്പെടുന്ന മഞ്ഞ നിറം മുഴുവൻ ഇലകളിലേക്കും പടരുന്ന സ്ഥിതിയാണ്. ഇത് വിളവിനെ പ്രതികൂലമായി ബാധിക്കുന്നതിനാൽ വൻ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്ന് കർഷകർ പറയുന്നു. കൃഷി ഓഫീസുകളിൽ നിന്ന് ആവശ്യമായ സഹായം ഉടൻ ലഭ്യമാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. സീൽ ന്യൂസ്, മുണ്ടേരി. ചെറുകുന്ന് താവത്തെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിനശിച്ചു. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിയോടെയായിരുന്നു സംഭവം. താവം ക്രിസ്ത്യൻ പള്ളിക്ക് സമീപത്തെ TJ ഷൈജുവിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും കത്തിച്ചാമ്പലായത്. സമീപത്തെ ഇലക്ട്രിക് ലൈനിൽ നിന്ന് തീ പടർന്നതാണ് തീപിടുത്തത്തിന് കാരണം എന്നാണ് പ്രാഥമിക നിഗമനം.
ചെറുകുന്ന് താവത്തെ ടി ജെ ഷൈജുവിന്റെ ആകെയുള്ള സമ്പാദ്യമാണ് ഒറ്റ രാത്രി കൊണ്ട് കത്തിച്ചാമ്പലായത്. വ്യാഴാഴ്ച പുലർച്ചെ 2 മണിക്ക് തീ പടർന്നത് കണ്ട ലോറി ഡ്രൈവർമാർ വീട്ടുകാരെ വിളിച്ചുണർത്തുകയായിരുന്നു. വീടിന് സമീപത്തെ ടാർപ്പായ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഷെഡിലായിരുന്നു ഓട്ടോറിക്ഷ നിർത്തിയിട്ടിരുന്നത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചു. വീടിന്റെ കഴുക്കോലും കത്തിയിട്ടുണ്ട്. വീടിന് മുന്നിലൂടെ HT ഇലക്ട്രിക് ലൈൻ കടന്നു പോകുന്നുണ്ട്. വീടിന് സമീപത്തെ പറമ്പിൽ നിന്നും ലൈനോട് ചേർന്ന് കിടക്കുന്ന തെങ്ങിന്റെ ഓലയിൽ തീപിടിച്ച് ഓട്ടോറിക്ഷ നിർത്തിയിട്ട ഷെഡിന് മുകളിൽ തീപിടിച്ചതാകാം ഓട്ടോറിക്ഷ ഉൾപ്പെടെ കത്താൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. നേരത്തെ ഇലക്ട്രിക് ലൈനിന് മുകളിൽ തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഷൈജു ബന്ധപ്പെട്ട KSAB അധികൃതരെ അറിയിച്ചിരുന്നുവെങ്കിലും മുടന്തൻ ന്യായങ്ങൾ നിരത്തി ഒഴിഞ്ഞുമാറുകയായിരുന്നു എന്ന് ഷൈജു പറഞ്ഞു. രോഗികളായ വൃദ്ധ മാതാപിതാക്കൾക്കൊപ്പമാണ് ഷൈജുവും ഭാര്യയും കഴിയുന്നത്. 1 വർഷം മുമ്പ് ഹൃദ്രോഗത്തെ തുടർന്ന് പരിയാരം ഹൃദയാലയത്തിൽ ഷൈജുവും ചികിത്സ നടത്തിയിരുന്നു. ഇപ്പോഴും അസുഖത്തിന് മരുന്ന് കഴിക്കുന്നു. ബാങ്കിൽ നിന്ന് വായ്പയെടുത്താണ് ഓട്ടോറിക്ഷ വാങ്ങിയത്. ആകെയുണ്ടായിരുന്ന ഓട്ടോറിക്ഷ കത്തി നശിച്ചതോടെ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ഷൈജു. സീൽ ന്യൂസ്, പഴയങ്ങാടി. ഞാത്തറ പാപ്പിനിശ്ശേരി KSTP റോഡിൽ അപകടങ്ങൾക്ക് അറുതിയില്ല. കണ്ണപുരം റെയിൽവേ സ്റ്റേഷനു സമീപം ലോറി കാറുകളിൽ ഇടിച്ച് 2 പേർക്ക് പരിക്ക്. അപകടം വരുത്തിവെച്ച ലോറി നിർത്താതെ പോയി. കണ്ണപുരം പോലീസ് അന്വേഷണം ആരംഭിച്ചു. കണ്ണപുരം റെയിൽവേ സ്റ്റേഷന് സമീപം രാത്രി 10 മണിയോടെയാണ് അപകടം നടന്നത്. ഇടിച്ച വാഹനം നിർത്താതെ പോയി. കണ്ണൂർ ഭാഗത്തുനിന്നും പഴയങ്ങാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന KL 13 AG 9161 വാഗണർ കാറിന് പിറകെ അതേ ദിശയിൽ നിന്നും വന്ന ടോറസ് ലോറി ഇടിച്ചതിനു ശേഷം അതേ ദിശയിൽ നിന്നും വന്ന മറ്റൊരു കാറിലിടിച്ചു. കാർ യാത്രക്കാരായ പുതിയങ്ങാടി സ്വദേശി AV ശംസുദ്ദീൻ, ചെറുകുന്ന് കട്ടക്കുളം സ്വദേശി അബ്ദുൾ റഷീദ് എന്നിവരെ ചെറുകുന്ന് മിഷൻ ഹോസ്പിറ്റലിലും പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. അപകടം വരുത്തിവെച്ച ലോറി നിർത്താതെ പോയതായി നാട്ടുകാർ പറഞ്ഞു. പിലാത്ര പാപ്പിനിശ്ശേരി KSTP റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർത്തിയിട്ടും അപകടങ്ങൾക്ക് അറുതി വരുത്താൻ അധികൃതർക്ക് ഇതുവരെ സാധിച്ചില്ല. അടിക്കടി ഉണ്ടാവുന്ന വാഹനാപകടങ്ങൾ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. KSTP റോഡിൽ CCTV ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിക്കുമെന്ന് ഗതാഗത മന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും പാഴ്വാക്കാവുകയായിരുന്നു. സീൽ ന്യൂസ്, ചെറുകുന്ന്. സംസ്ഥാനത്തെ സ്പെഷ്യൽ സ്കൂളുകളോടുള്ള സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവഗണനയ്ക്കെതിരെ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും കലക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ഓൾ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് OK ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ ആരെങ്കിലും കുറ്റം കൊണ്ടല്ല, സമൂഹത്തിൽ തുല്യതയും അവകാശവും ഉറപ്പാക്കേണ്ട പൗരൻ എന്ന നിലയിൽ സവിശേഷ സാഹചര്യമുള്ള ഭിന്ന ശേഷിയുള്ള കുട്ടികൾ, ആ കുട്ടികളെ സംരക്ഷിക്കേണ്ടത് രാജ്യത്തിന്റെ ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. സ്പെഷ്യൽ സ്കൂളുകൾക്ക് സമഗ്ര പാക്കേജ് ഉടൻ നടപ്പിലാക്കുക, LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സുമാ ബാലകൃഷ്ണൻ, KT ജോസ്, അഡ്വക്കേറ്റ് അപർണ, PP അബൂബക്കർ തുടങ്ങിയവർ സംസാരിച്ചു. സീൽ ന്യൂസ്, കണ്ണൂർ. നവകേരളം ചിരികേരളം ഉദ്ഘാടനം കണ്ണൂരിൽ. കേരള സർക്കാരിന്റെ വിനിമയ കേന്ദ്രമായ ഭാരത് ഭവന്റെ സർഗാത്മക മേൽനോട്ടത്തിൽ ശ്രദ്ധേയരായ ഹാസ്യനൃത്ത സംഗീത രംഗത്തെ കലാപ്രതിഭകളെ അണിനിരത്തി സല്യൂട്ട് മലയാളം ഒരുക്കുന്ന മെഗാഷോയാണ് നവകേരളം ചിരികേരളം. ഓരോ വേദികളിലും അതിഥികളായെത്തുന്ന സിനിമാ താരങ്ങളും കലാസംഘവും ചേർന്ന് പ്രേക്ഷകരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഈ മെഗാഷോ വിദേശങ്ങളിലടക്കം 100 വേദികളാണ് ലക്ഷ്യമിടുന്നത്. പ്രളയാനന്തര കേരളത്തിന്റെ പുനർനിർമ്മാണ പ്രക്രിയയുടെ ഭാഗമായാണ് കലാസാംസ്കാരിക രംഗത്തെ പ്രതിഭകൾ അണിനിരക്കുന്ന ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഓരോ വേദിയിൽ നിന്നും ബാക്കി വരുന്ന സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുകയെന്ന സദുദ്ദേശവും ഈ സംരംഭത്തിനുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം 19 ശനിയാഴ്ച 5:30 സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലൻ നിർവഹിക്കും. തുറമുഖ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള പ്രഥമ ഫണ്ട് സമർപ്പണം വ്യാവസായിക കായിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി EP ജയരാജൻ നിർവഹിക്കും. മുദ്രാഗാന ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനം PK ശ്രീമതി MB നിർവഹിക്കും. കൽക്കട്ട
മേധാവി പ്രഭാവർമ്മ, ലാൽ ജാസി ഗിഫ്റ്റ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി സുമേഷ്, മേയർ ഇ പി ലത, ഡെപ്യൂട്ടി മേയർ പി കെ രാഗേഷ്, ഡി സി സി പ്രസിഡന്റ് സതീശൻ പാച്ചേനി, സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജൻ, സി പി ഐ ജില്ലാ കൗൺസിൽ സെക്രട്ടറി പി സന്തോഷ് കുമാർ, ഐ യു എം എൽ ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം ചേലേരി, ജില്ലാ ബാങ്ക് ജനറൽ മാനേജർ പി ശശികുമാർ, വൈസ്മാൻ ഇന്റർനാഷണൽ റീജിയണൽ ഡയറക്ടർ ടി കെ രമേഷ് കുമാർ, ഡിസ്ട്രിക്ട് ഗവർണർ കെ എം ഷാജി എന്നിവർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിക്കും. കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷൻ എസ് എച്ച് ഒ ടി കെ രത്നകുമാർ, നിക്ഷൻ ഇലക്ട്രോണിക്സ് മാനേജിംഗ് പാർട്ട്ണർ എം എം വി മൊയ്തു, കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഹെഡ് മിസ്ട്രസ് പി എം സ്മിത, സത്യൻ സ്റ്റീൽസ് കെ സജീവൻ, ശ്രീജ സജീവൻ, മാതൃഭൂമി കണ്ണൂർ ചീഫ് റിപ്പോർട്ടർ ദിനകരൻ കൊമ്പിലാത്ത്, മലയാള മനോരമ സ്പോർട്സ് റിപ്പോർട്ടർ ജി ദിനേഷ് കുമാർ, കേരള കൗമുദി ബ്യൂറോ ചീഫ് ഒ സി മോഹൻരാജ്, സുദിനം സബ് എഡിറ്റർ പി എം അബ്ദുൾ മുനീർ, മരിയ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ആർക്കിടെക്ട് ആൻഡ് ഇന്റീരിയർ ഡിസൈനർ ആഷിഖ് മാമു, കാലിക്കറ്റ് ടൂർസ് ആൻഡ് ട്രാവൽസ് ഷൈജു നമ്പ്രോൻ, വേൾഡ് മാർഷ്യൽ ആർട്സ് യൂണിയൻ വൈസ് ചെയർമാൻ മോഹൻ പീറ്റേഴ്സ്, ശ്രീ മൂകാംബിക ഓട്ടോ വർക്ക്സ് എം കെ രാജീവൻ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി സുമേഷ്, സംഘാടക സമിതി ചെയർമാൻ എം ടി പ്രകാശൻ, സംഘാടക സമിതി കൺവീനർ വി രവീന്ദ്രൻ, കെ എം ഷാജി, സി കെ സദാനന്ദൻ, കെ കെ പ്രദീപ് എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ് കണ്ണൂർ. പിണറായി സർക്കാർ കാണിക്കുന്നത് പൈശാചിക സ്വഭാവമാണെന്ന് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് കെ സുധാകരൻ പറഞ്ഞു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് സ്വന്തം ഇഷ്ടപ്രകാരം ചെലവഴിക്കാൻ പറ്റുന്ന ഫണ്ടാ. അതിന് അതിന് ഓഡിറ്റില്ല. മുഖ്യമന്ത്രിക്ക് അത് ചിലവഴിക്കാം. ആ ചിലവഴിക്കുന്ന ഫണ്ട് എവിടെയും കിടക്ക പറയണ്ട. അങ്ങനെയാണ് എം വി രാഘവൻ കൊല്ലാൻ പോയപ്പോ വെടികൊണ്ട നിശ്ചേഷനായ നിശ്ചലനായ പുഷ്പരാജന് പുഷ്പരാജന് 15 ലക്ഷം രൂപ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കൊടുത്ത ഗവൺമെന്റ്. ഈ ഗവൺമെന്റ് ദുരിതാശ്വാസ ഫണ്ടിന്റെ പണം പാർട്ടി രക്തസാക്ഷികൾക്കും പാർട്ടിയുടെ രക്തസാക്ഷി ജീവിക്കുന്ന രക്തസാക്ഷികൾക്കും ചിലവഴിക്കാനുള്ളതാണോ? ഗുണ്ടായിസം കാണിക്കാൻ പോയവര് തല്ലുകൊണ്ട് അവർ കൊടുക്കേണ്ട ഫണ്ടാണോ ഫണ്ട്? ഒരു മന്ത്രിയെ കണ്ടെത്തി കൊല്ലാൻ പോയ കേസിന്റെ അകത്തും വെടിവെണ്ട ഒരു പ്രതിക്ക് കൊടുക്കേണ്ടതാണോ? മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞില്ല. പിണറായി സർക്കാർ പൈശാചിക സ്വഭാവമാണ് കാണിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് എ ടി നിഷാദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ഭാസ്കരൻ, കെ പി സി സി ജനറൽ സെക്രട്ടറി സുമാ ബാലകൃഷ്ണൻ, ഐ എൻ ഡി യു സി ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രൻ, മുൻ എം പി അബ്ദുള്ളക്കുട്ടി, പ്രൊഫസർ എ ഡി മുസ്തഫ തുടങ്ങിയവർ പങ്കെടുത്തു. ഡി സി സി പ്രസിഡന്റ് സതീശൻ പാച്ചേനി മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ആദരിച്ചു. സീൽ ന്യൂസ് കണ്ണൂർ. ദേശീയപാതാ വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് 2 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി. വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിലെ വ്യാപാരികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ഉത്തരവ്. ഉത്തരവിൽ ഏറെ സന്തോഷമുണ്ടെന്ന് വ്യാപാരികൾ പറഞ്ഞു. ദേശീയപാത വീതി കൂട്ടുന്നതിനനുസരിച്ച് കടകൾ പൊളിച്ചുമാറ്റുന്ന വ്യാപാരികൾക്ക് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് നഷ്ടപരിഹാരമായി 2 ലക്ഷം രൂപയും അനുബന്ധ ചെലവും നൽകാൻ കോടതി വിധിച്ചത്. ജില്ലയിൽ റോഡ് വികസനത്തിന്റെ പേരിൽ 1000-ലേറെ വ്യാപാരികൾക്കാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത്. ചെറുകിട വ്യാപാര രംഗത്ത് 30-ലധികം വർഷം ജോലി ചെയ്തവർക്ക് യാതൊരു സാമ്പത്തിക സഹായവും ലഭിക്കാതെയാണ് വ്യാപാര സ്ഥാപനങ്ങൾ വിട്ടൊഴിയേണ്ടി വരുന്നത്. പ്രശ്നത്തിന് പരിഹാരം തേടി വ്യാപാരി വ്യവസായ സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ നവംബറിൽ കണ്ണൂരിൽ അനിശ്ചിതകാല നിരാഹാര സമരവും നടത്തിയിരുന്നു. ദേശീയപാത വികസനത്തിന് ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഭൂവുടമകൾക്കും വാടക കെട്ടിടങ്ങളിലുള്ളവർക്കും നഷ്ടപരിഹാര പാക്കേജ് അനുവദിക്കുമെന്ന് സർക്കാർ പാസാക്കിയ ഉത്തരവ് നടപ്പാക്കി കിട്ടണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. വ്യാപാരി വ്യവസായ സമിതി തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വ്യാപാരികൾ കോടതിയെ സമീപിച്ചത്. ഏറെ സന്തോഷമുള്ളതായി വ്യാപാരികൾ പറഞ്ഞു. വ്യാപാരി വ്യവസായ സമിതിയുടെ തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ പാക്കേജുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതി സമീപിച്ചത്. ഹൈക്കോടതിയിൽ പരിശോധിക്കുകയും 2-3 മാസത്തെ സിറ്റിങ്ങിന് ശേഷം ഇപ്പോൾ നല്ലൊരു വിധി പ്രസ്താവിച്ചിട്ടുണ്ടായിരുന്നു. അടിയന്തരമായി ഈ പാക്കേജ് പ്രഖ്യാപിച്ചതിൽ പറഞ്ഞ തുക വ്യാപാരികൾ നൽകണമെന്നാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അവർ വരെ 3 മാസത്തിനുള്ളിൽ അപേക്ഷ കൊടുത്തതിൻ്റെ 3 മാസത്തിനുള്ളിൽ ഈ പാക്കേജിലെ തുക വ്യാപാരികൾക്ക് കൊടുക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ ഇത് കുടിയൊഴിപ്പിക്കുന്ന എല്ലാ വ്യാപാരികളും അപേക്ഷ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ തളിപ്പറമ്പ് ഓഫീസിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനത്തിന് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. എന്നിരുന്നാലും
നാലുവരിപ്പാത കടന്നുപോകുന്ന പ്രധാന കേന്ദ്രങ്ങളായ കുഞ്ഞിമംഗലം, ഏഴിലോട്, പിലാത്തറ, പരിയാരം, ബക്കളം, ധർമ്മശാല, മാങ്ങാട്, പാപ്പിനിശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് നഷ്ടപ്പെടുന്നത്. നഷ്ടപരിഹാരത്തിന് അർഹരായ വ്യാപാരികൾ തളിപ്പറമ്പ് താലൂക്ക് ഓഫീസിലെ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ LA സ്പെഷ്യൽ ഡെപ്യൂട്ടി കളക്ടർക്ക് അപേക്ഷ നൽകണം. തൊഴിലാളികൾ ഉണ്ടെങ്കിൽ തൊഴിൽ വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. സീൽ ന്യൂസ്, തളിപ്പറമ്പ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ തളിപ്പറമ്പിൽ പോലീസ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തു. അതിനിടെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം ഉത്സവ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പോലീസ് വെള്ളിയാഴ്ച വൈകുന്നേരം ബന്ധപ്പെട്ടവരുടെ യോഗവും വിളിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിന്റെ പശ്ചാത്തലത്തിലാണ് തളിപ്പറമ്പ് പോലീസ് സർവകക്ഷി യോഗം വിളിച്ചത്. വ്യാഴാഴ്ച വൈകുന്നേരം 4 തുടങ്ങിയ യോഗം 2.5 മണിക്കൂറോളം നീണ്ടു. തളിപ്പറമ്പ് CI KJ വിനോയിയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം. പോലീസ് വൺ സൈഡ് പിടിക്കുന്നു, പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, പല കേസുകൾ വരുമ്പോൾ പല കാര്യങ്ങൾ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല. ചില പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച കേസുകളുണ്ടാവും, പോക്സോ മറ്റ് കേസുകളുണ്ടാവും. എന്തുകൊണ്ടാണ് പ്രതിയെ പിടിച്ചില്ല, ഈ പ്രതിയെ പിടിച്ചില്ല എന്നുള്ളത്, ഞങ്ങൾ ചെയ്യുന്ന എഫേർട്ട് ഞങ്ങൾ പത്രങ്ങളിൽ കൊടുക്കാറില്ല. എന്നാലും പത്രങ്ങളിൽ ചിലതൊക്കെ ചോർത്തി കൊടുക്കുമ്പോഴാണ് പ്രതികൾ എടുത്തുകൊടുക്കുന്ന സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പിന്നെ എന്ത് താല്പര്യത്തിൻ്റെ മുകളിലാണ് ചിലതങ്ങനെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല, കേസ് രജിസ്റ്റർ ചെയ്ത ഒരു ദിവസമായിട്ടില്ല. പൊതുസ്ഥലങ്ങളിലെ എഴുത്ത് മായ്ച്ചു കളയാൻ യോഗത്തിൽ ധാരണയായി. നിലവിലുള്ള സമാധാനാന്തരീക്ഷം നിലനിർത്തും, പട്രോളിംഗ് ശക്തമാക്കും, മദ്യക്കടത്ത് പോലുള്ള കാര്യങ്ങൾ നിരീക്ഷിച്ച് കർശനമായി തടയും. ഉത്സവസ്ഥലങ്ങളിൽ പോലീസ് സുരക്ഷ ശക്തമാക്കാനും തീരുമാനിച്ചു. അതിനിടെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവ കമ്മിറ്റിയിലെ പ്രശ്നം പരിഹരിക്കാനായി വെള്ളിയാഴ്ച വൈകുന്നേരം ബന്ധപ്പെട്ടവരെ പോലീസ് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ തർക്കം ഉടലെടുക്കുന്നതായി പ്രചാരണം ഉണ്ടായതായും എന്നാൽ അത്തരം പ്രചാരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പോലീസ് പറഞ്ഞു. വ്യാഴാഴ്ച വൈകുന്നേരം നടന്ന സർവകക്ഷി യോഗത്തിൽ SI K ദിനേശൻ, CPM നേതാവ് TV ബാലകൃഷ്ണൻ, കോൺഗ്രസ് നേതാവ് കല്ലങ്കിൽ പത്മനാഭൻ, മുസ്ലിം ലീഗ് നേതാവ് CPV അബ്ദുള്ള, CPI നേതാവ് AR നായർ, BJP നേതാവ് K വത്സരാജൻ എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, തളിപ്പറമ്പ്. സംസ്ഥാനത്ത് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പേ 1 ക്ലാസ്സിൽ കുട്ടികളെ പ്രവേശിപ്പിച്ച് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന് മാതൃകയാവുകയാണ് ശ്രീകണ്ഠപുരം ചേപ്പറമ്പിലെ SNV LP സ്കൂൾ. 1 ക്ലാസ്സിൽ 30 കുട്ടികൾക്കാണ് പ്രവേശനം ഒരുക്കിയത്. സംസ്ഥാനത്ത് അധ്യയന വർഷം ആരംഭിക്കുന്നത് ജൂൺ മാസത്തിലാണ്. എന്നാൽ പുതുവർഷാരംഭത്തിൽ തന്നെ കുട്ടികൾക്ക് പ്രവേശനം ഒരുക്കിയിരിക്കുകയാണ് ചേപ്പറമ്പ് SNV സ്കൂൾ. 1926 സ്ഥാപിക്കപ്പെട്ട സ്കൂളിന്റെ പഠന മികവും മികച്ച ക്ലാസ് മുറികളുമാണ് നേരത്തെ തന്നെ കുട്ടികളെ ചേർക്കാൻ രക്ഷിതാക്കൾക്ക് പ്രേരണയായത്. മികച്ച PTA പുരസ്കാരവും സർഗവിദ്യാലയവും നേടിയിട്ടുള്ള ചേപ്പറമ്പ് സ്കൂൾ വർഷങ്ങളായി മികവുത്സവത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പഠന മികവും പാഠ്യേതര പ്രവർത്തനങ്ങളും സ്വന്തമാക്കിയ സ്കൂളിന്റെ 1 ക്ലാസ് പ്രവേശനം സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ അഭിനന്ദനം നേടുന്നതിനും വഴിയൊരുക്കി. കഴിഞ്ഞ 4 തുടർച്ചയായി ഈ വിദ്യാലയം ഭാഷയിലും മലയാള ഭാഷയുടെ എഴുത്തിലും വായനയിലും സമ്പൂർണ്ണ വിജയം കൈവരിച്ചുകൊണ്ട് ജില്ലയിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ മികവ് എന്ന രീതിയിലാണ് ഈ ഒരു പ്രവേശനത്തെ നമ്മൾ കണക്കാക്കുന്നത്. കൂടാതെ ഈ വർഷത്തെ ഏറ്റവും മികച്ച ഒരു പ്രവർത്തനം എന്ന നിലയിൽ ജില്ലയിൽ തന്നെ ഈ ഇരിക്കൂർ ഉപജില്ലയിൽ സർഗവിദ്യാലയമായി തിരഞ്ഞെടുത്ത ഏക LP സ്കൂൾ എന്ന കാര്യത്തിലും വളരെ മികച്ച പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ നവാഗതരെ സ്വീകരിക്കുന്നതിനായി കഴിഞ്ഞ ദിവസം സർഗോത്സവവും പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. സീൽ ന്യൂസ്, ശ്രീകണ്ഠപുരം. അപൂർവ ഇനത്തിൽപ്പെട്ട നാട്ടുമാവ് സംരക്ഷണ പദ്ധതികളുമായി പ്രകൃതി സ്നേഹി സംഘടന. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ കരിമ്പം ബ്ലോക്ക് ഓഫീസ് മുതൽ ETC പൂമംഗലം റോഡ് വരെയുള്ള ഭാഗത്തെ 113 വർഷത്തോളം പഴക്കമുണ്ടെന്ന് കരുതുന്ന 5 അപൂർവ മാവുകളാണ് മലബാർ അസോസിയേഷൻ ഫോർ നാച്ചുർ മാൻ എന്ന സംഘടന സംരക്ഷിക്കുന്നത്. കേരളത്തിൽ എവിടെയും ലഭ്യമല്ലാത്ത അപൂർവ ഇനം മാവുകളാണ് തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ കരിമ്പം ബ്ലോക്ക് ഓഫീസ് മുതൽ ETC വരെയുള്ള ഭാഗത്തുള്ളത്. വർഷം തോറും നിറയെ പൂവിട്ട് കായ്ക്കുന്ന ഈ മാവുകൾ കരിമ്പം ഫാമിന്റെ സ്ഥാപകനായ ഡോക്ടർ ചാൾസ് ആൽഫ്രഡ് ബാർബർ നട്ടുപിടിപ്പിച്ചതാണെന്ന് പഴമക്കാർ പറയുന്നു. അന്ന് ഫാമിന്റെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലത്തുകൂടിയാണ് ഇപ്പോൾ സംസ്ഥാന പാത കടന്നുപോകുന്നത്. റോഡ് വീതി കൂട്ടുന്ന അവസരത്തിൽ മാവുകൾ മുറിച്ചുമാറ്റാൻ ശ്രമം നടന്നുവെങ്കിലും അന്ന് നാട്ടുകാരുടെ എതിർപ്പ് മൂലം ഒഴിവാക്കുകയായിരുന്നു. വ്യത്യസ്തമായ രുചികളിലും മനംമയക്കുന്ന മണത്തിലുമുള്ള ഈ മാവുകളിലെ മാങ്ങകൾ സസ്യശാസ്ത്രജ്ഞർക്ക് ഇന്നും അത്ഭുതമാണ്.
കരിമ്പം എന്നതിന്റെ ചുരുക്കമായ കെ ബി എം 1 മുതൽ കെ ബി എം 5 വരെ പേരുകൾ നൽകി സംരക്ഷണം ഏർപ്പെടുത്താനാണ് മാൻ പ്രവർത്തകർ ശ്രമം തുടങ്ങിയത്. ഇവ സംരക്ഷിക്കുന്നതിന് നടപടികൾ ഉണ്ടാകണമെന്ന് നാട്ടുകാരുടെ ഭാഗത്തുനിന്നും നേരത്തെ ആവശ്യമുയർന്നിരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ മാവുകളും ഒക്കെ വികസനത്തിന്റെ ഭാഗമായി ഇത്തരം അന്യം നിന്നു പോകാൻ സാധ്യതയുള്ള മാവുകളും ഒക്കെ തന്നെ സംരക്ഷിച്ച് നിലനിർത്തേണ്ടത് ഏതൊരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഭരണകർത്താക്കളുടെയും കടമയാണ് എന്ന് ഞാൻ പറയുന്നത്. കാരണം ഇതേതാണ്ട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ നട്ടുണ്ടാക്കിയതാണ്. ഈ മാവുകളൊക്കെ തനിയെ അവിടെ വന്നതൊന്നുമല്ല, നട്ടുണ്ടാക്കിയിട്ടുള്ള പ്ലാവുകളും മാവുകളൊക്കെയാണ്. അതൊക്കെ തന്നെ വികസനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീതി കൂട്ടലും അതൊക്കെ നടത്തുമ്പോഴേ ഇതിന് അതിന് പരിഗണന കൊടുക്കണം. കേരളത്തിൽ എവിടെയും ലഭ്യമല്ലാത്ത അപൂർവ ഇനം മാങ്ങകളാണ് 7 മാവുകളിലും കായ്ക്കുന്നത്. മൂത്തുപഴുത്താൽ 1/2 കിലോഗ്രാമോളം തൂക്കം വെക്കുന്നതും നിറയെ നാരുകൾ നിറഞ്ഞതുമായ 2 ഇനങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള 5 ഇനങ്ങളും ചെറിയ മാങ്ങകളാണ്. എന്നാൽ രുചിയും മണവും തികച്ചും വ്യത്യസ്തമാണ്. പഴുത്തു കഴിഞ്ഞാൽ പ്രദേശത്ത് മുഴുവൻ മണം പരത്തുന്നതാണ് ഈ 5 ഇനങ്ങളും. മാമ്പഴക്കാലമെത്തിയാൽ സമീപ പ്രദേശത്തും വിദൂര സ്ഥലങ്ങളിലുമുള്ള നിരവധി പേരാണ് മാമ്പഴം ശേഖരിക്കാൻ ഇവിടെ എത്താറുള്ളത്. ഇവയുടെ വിത്തിൽ നിന്ന് ചെടികൾ മുളപ്പിച്ചെടുക്കാൻ നാട്ടുകാരും ഫാം അധികൃതരും വർഷങ്ങളായി ശ്രമിച്ചിട്ടും സാധിച്ചിട്ടില്ല. ഈ മാവിനങ്ങൾ നിലനിർത്തുന്നതിനു വേണ്ടി ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിലിനും കാർഷിക സർവകലാശാലയ്ക്കും നിവേദനങ്ങൾ നൽകാൻ ഒരുങ്ങുകയാണ് മാൻ പ്രവർത്തകർ. സാധ്യമായാൽ കരിമ്പം ഫാമിൽ പ്രവർത്തിക്കുന്ന ടിഷ്യൂ ലാബ് സഹായത്തോടെ എല്ലാ നാട്ടുമാവുകളുടെയും സ്വാഭാവിക ഗുണങ്ങൾ നിലനിർത്തി തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുമെന്നും മാൻ പ്രവർത്തകർ വ്യക്തമാക്കുന്നു. സീൽ ന്യൂസ്, തളിപ്പറമ്പ്. പാറ നിറഞ്ഞ പ്രദേശത്ത് പച്ചക്കറി കൃഷിയിൽ വിജയം വരിച്ച് മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിനികൾ. സ്കൂളിലെ 50 സെന്റ് സ്ഥലത്താണ് വിദ്യാർത്ഥികൾ പച്ചക്കറി കൃഷി നടത്തിയത്. കഠിനാധ്വാനത്തിലൂടെ പെൺകൂട്ടായ്മയിൽ വിളയിച്ച പച്ചക്കറി കൃഷിത്തോട്ടമാണിത്. പഠനത്തോടൊപ്പം കൃഷിരീതിയും പഠിപ്പിക്കുകയാണ് സ്കൂളിൽ പച്ചക്കറി കൃഷിത്തോട്ടം ഒരുക്കുന്നതിലൂടെ മാടായി ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ. പാറ നിറഞ്ഞ പ്രദേശത്ത് കാബേജും കോളിഫ്ലവറും കാരറ്റും ചീരയും വെണ്ടയും വഴുതിനയും തക്കാളിയും മുളകും കൃഷി ചെയ്യുന്നു. ഗ്രോ ബാഗുകളിലും സിമന്റ് ചാക്കുകളിലും മണ്ണ് നിറച്ച് കൃഷി ചെയ്യുന്ന രീതിയും ഇവിടെയുണ്ട്. ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും മറ്റ് ജൈവവളങ്ങളുമാണ് കൃഷിക്ക് ഉപയോഗിച്ചത്. രാവിലെയും വൈകുന്നേരവും ഒഴിവു സമയങ്ങളിലാണ് കുട്ടികൾ കാർഷിക വൃത്തിക്ക് സമയം കണ്ടെത്തിയത്. വിഷരഹിതമായ പച്ചക്കറി ഉൽപ്പാദനമാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് വിദ്യാർത്ഥികളും സ്കൂൾ അധികൃതരും പറയുന്നു. വെള്ളമൊഴിക്കുന്നത് അത് ഓരോ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ടാണ് വെള്ളമൊഴിക്കുന്നത്. ഇതില് പച്ചമുളക്, കോളിഫ്ലവർ, കാരറ്റ്, വഴുതന എന്നിവയാണ്. ഇത് കീടനാശിനി ഒന്നും ഉപയോഗിക്കാതെയാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. സ്കൂൾ പ്രിൻസിപ്പൽ ഷീജ, സ്കൂൾ പ്രധാന അധ്യാപകൻ എം രാധാകൃഷ്ണൻ, പി ടി എ പ്രസിഡന്റ് പി കെ വിശ്വനാഥൻ, അധ്യാപകരായ സോജൻ വിൻസെന്റ്, ശ്രീകല നാരായണൻ, പി ജയശ്രീ, കെ ബാബുരാജ്, പി ആഷിദ്, ഐ വി ശ്രീലത, കെ കെ സ്മിത, ബാലമുരളി എന്നിവർ വിദ്യാർത്ഥികൾക്ക് സഹായവുമായി രംഗത്തുണ്ട്. സീൽ ന്യൂസ്, ചെറുകുന്ന്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി, സാമൂഹ്യനീതി വകുപ്പും കണ്ണൂർ ജില്ലാ പരിവാറും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സെമിനാർ പഴയങ്ങാടിയിൽ നടന്നു. കണ്ണൂർ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി സബ് ജഡ്ജ് പി സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ചീത്തവികാരങ്ങളൊന്നും മുഖത്ത് പ്രകടിപ്പിക്കാനാവില്ല. ആകെ അവർക്കുള്ളത് എന്താണ്? കുറച്ച് വാശിയുണ്ടാവും അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ആ സമയത്ത് കിട്ടണം എന്ന് ആഗ്രഹമുണ്ടാവും. കുറച്ച് അസ്വസ്ഥത കാണിക്കും. മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിൽ തിരഞ്ഞെടുത്ത അംഗൻവാടി വർക്കർമാർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി എത്തിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. നാരായണൻകുട്ടി മനിയേരി അധ്യക്ഷത വഹിച്ചു. സി ഡി പി ഒ രേണുകാപ്പാറയിൽ എം വി കരുണാകരൻ, വി ആർ വി ഏഴോം, പാരാലീഗൽ വളണ്ടിയർമാരായ സി എം ഷീബ, കെ വി വിനോദ് കുമാർ, പി വി ഷീബ, പി ജെറി എന്നിവർ സംബന്ധിച്ചു. സീൽ ന്യൂസ്, ചെറുകുന്ന്. എസ് ഡി പി ഐ കണ്ണൂരിൽ പി കെ ശ്രീമതി എം പിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സംഘപരിവാരത്തിന്റെ താൽപര്യത്തിനുവേണ്ടി മഹാഭൂരിപക്ഷത്തിന് പിന്നോക്ക വിഭാഗങ്ങളെ ഒറ്റുകൊടുക്കുകയായിരുന്നു പി കെ ശ്രീമതിയെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ പറഞ്ഞു. പട്ടികവർഗത്തിൽപ്പെടുന്ന ഒബിസിയിൽപ്പെടുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് 80%. ആ ജനവിഭാഗത്തിന് അധികാരത്തിലും വിഭവങ്ങളിലും പങ്കാളിത്തം ലഭ്യമായിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യമാണ് ജസ്റ്റിസ് രജീന്ദർ സർക്കാർ ചൂണ്ടിക്കാണിച്ചത്. ആ യാഥാർത്ഥ്യമാണ് കേരളത്തിലെ പല കമ്മീഷനുകളും ചൂണ്ടിക്കാണിച്ചത്.
എം പി ഓഫീസ് പരിസരത്ത് പോലീസ് ബാരിക്കേഡ് തീർത്തിരുന്നു. ഇതേ തുടർന്ന് എൽ ഐ സി ഓഫീസ് പരിസരത്താണ് മാർച്ച് നടന്നത്. ബഷീർ പുനർ, ബഷീർ കണ്ണാടിപ്പറമ്പ്, ഷംസുദ്ദീൻ മൗലവി തുടങ്ങിയവർ പ്രസംഗിച്ചു. സീൽ ന്യൂസ്, കണ്ണൂർ. 11-ാമത് സംസ്ഥാന വാഫി കലോത്സവം 20-ന് കണ്ണൂർ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ഇന്റർനാഷണൽ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റീസ് ലീഗ് നിർവാഹക സമിതി അംഗമായ കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസുമായി അഫിലിയേറ്റ് ചെയ്ത 81 വാഫി വഫിയ സ്ഥാപനങ്ങളിലെ 48 വാഫി കോളേജുകളിൽ നിന്നുള്ള 5,000-ത്തോളം വിദ്യാർത്ഥികൾ കലോത്സവത്തിൽ പങ്കെടുക്കും. ഗ്രാൻഡ് ഫിനാലെയിൽ 140 ഇനങ്ങളിലായി വിവിധ വാഹി കോളേജുകളിൽ സമാപിച്ച സോൺ കലോത്സവങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. സ്റ്റേഡിയത്തിൽ നടക്കുന്നത് ആൺകുട്ടികളുടെ മത്സരമാണ്. പെൺകുട്ടികളുടെ ഗ്രാൻഡ് ഫിനാലെ മലപ്പുറത്ത് കക്കാറിനടുത്ത് വെന്തൂരിൽ ഈ February 9 നടക്കുകയാണ്. 3 ഘട്ടങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടന്നത്. സോണൽ മത്സരങ്ങളാക്കിയ BC ഇപ്പോൾ 3 സോണിൽ, കേരളം ഒട്ടാകെ 3 സോണാക്കിയിട്ട് ആ സോണിൽ മത്സരിച്ച് കൂടുതൽ പോയിന്റ് നേടിയ കുട്ടികളാണ് ഇവിടെ വെച്ച് മാറ്റിയെടുക്കുന്നത്. 5,000 കുട്ടികൾ. രാവിലെ 10-ന് നടക്കുന്ന അർഹാം അസംബ്ലി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാഫി വഫിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ, കോളേജ് മാനേജ്മെന്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കുന്ന പരിപാടിയിൽ PSH തങ്ങൾ അധ്യക്ഷത വഹിക്കും. ഷൈഖുന PKP അബ്ദുൽ സലാം മുസലിയാർ, മൗലാന മാണിയൂർ അഹമ്മദ് മുസലിയാർ, അസ്ലം തങ്ങൾ അൽ മഷൂർ, VK അബ്ദുൽ ഖാദർ മൗലവി, അബ്ദുൾ റഹ്മാൻ കല്ലായി, പ്രൊഫസർ അബ്ദുൽ ഹക്കീം ഫൈസി ആദിശേരി, ഹമീദ് ഫൈസി അമ്പലക്കടവ്, അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, അഹമ്മദ് വാഫി കക്കാട്, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, ഇക്ബാൽ വാഫി തുടങ്ങിയവർ പ്രസംഗിക്കും. ഉച്ചയ്ക്ക് 2-ന് നടക്കുന്ന വിദ്യാഭ്യാസ സെമിനാർ കലക്ടർ മീർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ താജുദ്ദീൻ വാഫി അസ്ഹരി ആമുഖ പ്രഭാഷണം നിർവഹിക്കും. ഡോക്ടർ അഷ്റഫ് കടയ്ക്കൽ, പ്രൊഫസർ MH ഇലിയാസ്, അമൃത് ജി കുമാർ, PG വിൻസെന്റ് എന്നിവർ പങ്കെടുക്കുന്ന സെമിനാറിൽ സലാം ഫൈസി ഒളവട്ടൂർ മോഡറേറ്ററാകും. മുഴുവൻ വാഫി വിദ്യാർത്ഥികളും അണിനിരക്കുന്ന Q4 ടുമാറോ പ്രതിബദ്ധതയുടെ പ്രതിജ്ഞ പുതുക്കും. വൈകിട്ട് 7-ന് മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന പൊതുസമ്മേളനത്തോടെ കലോത്സവത്തിന് തിരശീല വീഴും. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് സയ്യിദ് മുനവറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങൾ, സമസ്ത കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ഷൈഖുന ചേലക്കാട് മുഹമ്മദ് മുസ്ലിയാർ, TS ഇബ്രാഹിം മുസ്ലിയാർ, KKP അബ്ദുള്ള മുസ്ലിയാർ, KA റഹ്മാൻ ഫൈസി, MLA മാരായ KM ഷാജി, KC ജോസഫ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV സുമേഷ്, അഡ്വക്കറ്റ് അബ്ദുൽ കരീം ചേലേരി, കണ്ണൂർ ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് വിനീഷ്, താജുദ്ദീൻ പി, അനീസുദ്ദീൻ പി തുടങ്ങിയവരും പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ പ്രൊഫസർ അബ്ദുൽ ഹക്കീം ഫൈസി ആദിശേരി, VK അബ്ദുൽ ഖാദർ മൗലവി, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, മുസ്തഫ എളമ്പാറ, ഡോക്ടർ താജുദ്ദീൻ വാഫി അസ്ഹരി എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, കണ്ണൂർ. അരോളി യുവധാര ക്ലബിന്റെ വാർഷികാഘോഷം 19-ന് 6 മണിക്ക് അരോളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം EP ജയരാജൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കരിവള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തും. പാപ്പനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ നാരായണൻ അധ്യക്ഷത വഹിക്കും. സമ്മാനദാനം CPM കല്ലൈക്കൽ ബ്രാഞ്ച് സെക്രട്ടറി കെ ഉത്തമൻ നിർവഹിക്കും. തുടർന്ന് യുവധാരയുടെ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാസന്ധ്യയും അരങ്ങേറും. വ്യവസായ വകുപ്പ് മന്ത്രി CP ജയരാജൻ നിർവഹിക്കും. അപ്പോൾ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഹരിതകരണത്തിൻ്റെ ഭാഗമായി വൃക്ഷത്തൈ വിതരണം അതുകൂടെ ഇതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ കെ ഉത്തമൻ, MV ഷൈജു, MK സുനന്ദ്, P അഭിഷേക്, M അൻഷീത് എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, ധർമ്മശാല. കണ്ണപുരം പെരുന്തോട്ടം ശ്രീ നീലിയാർ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. കണ്ണപുരം ശ്രീ പെരുന്തോട്ടം നീലിയാർ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം 5 ദിവസങ്ങളിലായി നടക്കുകയാണ്. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടന്ന കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് നീലിയാർ ഭഗവതി ക്ഷേത്രത്തിൽ സമാപിച്ചു. നിരവധി ഭക്തജനങ്ങൾ കലവറ നിറയ്ക്കൽ ഘോഷയാത്രയിൽ അണിചേർന്നു. ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ ഊർപ്പഴച്ചി വേട്ടക്കുരുമകൻ ദൈവം, നീലിയാർ ഭഗവതി തിറ, കുട്ടിത്തെയ്യം, പുള്ളിവേട്ടക്കുരുമകൻ എന്നീ തെയ്യക്കുലങ്ങൾ കെട്ടിയാടും. സീൽ ന്യൂസ്, പഴയങ്ങാടി. മുയ്യം വരടൂർ ശ്രീ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിൽ നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമായി.
നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. ബ്രഹ്മശ്രീ മിഥുനപ്പിള്ളി വാസുദേവൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ. സമാപന ദിവസമായ വ്യാഴാഴ്ച ഉദ്ധവോപദേശം, കൽക്യാവതാരം, പരീക്ഷത്തിന്റെ മുക്തി, മാർക്കണ്ഡേയ ചരിതം, ഭാഗവത സംഗ്രഹം തുടങ്ങിയവ പാരായണം ചെയ്തു. യജ്ഞസമർപ്പണം, മഹാപ്രസാദ വിതരണം എന്നിവയും ഉണ്ടായി. 18 രാമായണ യജ്ഞവും 19 ദേവി മഹാത്മ്യ പാരായണവും നടക്കും. 18 വൈകുന്നേരം 4:30 തിടമ്പ് നൃത്തവും വിവിധ കലാപരിപാടികളും നടക്കും. 20 ഗീതായജ്ഞവും ഉണ്ടാകും. സീൽ ന്യൂസ്, തളിപ്പറമ്പ്. ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ കേരളയുടെയും കണ്ണൂർ ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാന ശരീര സൗന്ദര്യ മത്സരം മിസ്റ്റർ കേരള 2018-19 കണ്ണൂർ കോർപ്പറേഷൻ ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കും. കേരള സ്പോർട്സ് കൌൺസിലിന്റെയും ഒളിമ്പിക് അസോസിയേഷന്റെയും കേന്ദ്ര കായിക യുവജന മന്ത്രാലയത്തിന്റെയും അംഗീകാരമുള്ള അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന മെഗാ മത്സരത്തിൽ കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 400+ ദേശീയ സംസ്ഥാന ചാമ്പ്യന്മാർ ഉൾപ്പെടെയുള്ള ബോഡി ബിൽഡർമാർ പങ്കെടുക്കും. സബ് ജൂനിയർ, ജൂനിയർ, മാസ്റ്റേഴ്സ്, ഫിസിക്കലി ചാലഞ്ചഡ് എന്നീ കാറ്റഗറികളിലാണ് മത്സരം നടത്തുന്നത്. വിജയികൾക്ക് ക്യാഷ് പ്രൈസും ട്രോഫിയും മെഡലും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്യും. ഓവറോൾ ചാമ്പ്യന്മാരും റണ്ണേഴ്സ് അപ്പുമാകുന്ന ജില്ലയ്ക്ക് പുത്തലത്ത് കാർത്യാനിയമ്മയുടെ സ്മരണയ്ക്ക് കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂൾ ഏർപ്പെടുത്തിയ ട്രോഫി നൽകും. 5:30 കോർപ്പറേഷൻ ജവഹർ സ്റ്റേഡിയത്തിൽ കായിക യുവജനക്ഷേമ വ്യവസായ വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജൻ മത്സരം ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ MP PK ശ്രീമതി മുഖ്യാതിഥിയായിരിക്കും. BBAK പ്രസിഡന്റ് കെ ആനന്ദൻ അധ്യക്ഷത വഹിക്കും. സബ് ജൂനിയർ, ജൂനിയർ, മാസ്റ്റേഴ്സ്, ഫിസിക്കലി ചാലഞ്ചഡ് ഈ കാറ്റഗറിയിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് മിസ്റ്റർ കേരള ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടക്കുന്നത്. ആരോഗ്യമുള്ള യുവത്വം നാടിൻ്റെ സമ്പത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മിസ്റ്റർ കേരള ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ നടത്തുന്നത്. സമാപന സമ്മേളനത്തിൽ മുൻ സ്പോർട്സ് വനം വകുപ്പ് മന്ത്രി കെ സുധാകരൻ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ചെയർമാൻ PK പ്രീത്, വൈസ് ചെയർമാൻ രാഹുൽ ചക്രപാണി, പ്രസിഡന്റ് KV ഷാജു, സെക്രട്ടറി കെ മഹേഷ് ബാബു, പ്രോഗ്രാം ജനറൽ കൺവീനർ ലിഷാന്ത് AM എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, കണ്ണൂർ. കണ്ണൂർ സ്പോർട്ടിംഗ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫ്രണ്ട്ഷിപ്പ് ത്രൂ സ്പോർട്സ് എന്ന ആശയത്തിൽ സൗഹൃദ ക്രിക്കറ്റ് മത്സരം നടക്കുന്നു. രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരും കച്ചവടക്കാരും പത്രപ്രവർത്തകരും അടങ്ങുന്ന താരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് 19 വൈകുന്നേരം 3:30 കണ്ണൂർ കലക്ട്രേറ്റ് മൈതാനത്ത് മത്സരം നടക്കും. കായിക മാമാങ്കത്തിന്റെ ഉദ്ഘാടനം PK ശ്രീമതി MP നിർവഹിക്കും. KPCC വർക്കിംഗ് പ്രസിഡന്റ് കെ സുധാകരൻ, BJP ദേശീയ നിർവാഹക സമിതി അംഗം PK കൃഷ്ണദാസ് എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് MD വി തുളസിദാസ് കളിക്കാരെ പരിചയപ്പെടും. CPI കൺട്രോൾ കമ്മീഷൻ ചെയർമാൻ പന്ന്യൻ രവീന്ദ്രൻ കളിയുടെ തത്സമയ വിവരം നൽകും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PP ദിവ്യയാണ് അമ്പയർ. മത്സരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് PK ശ്രീമതി ടീച്ചറാണ്. മുഖ്യാതിഥികളായി ബഹുമാനപ്പെട്ട കെ സുധാകരനും ശ്രീ PK കൃഷ്ണദാസും ഇവർ രണ്ടുപേരുമാണ് മുഖ്യാതിഥികളായി പങ്കെടുക്കാൻ വരുന്നത്. കളിക്കാരെ പരിചയപ്പെടുന്നത് നമ്മുടെ കണ്ണൂർ എയർപോർട്ടിന്റെ MD വി തുളസിദാസ്. കായിക മേഖലയ്ക്ക് നൽകിയ പ്രോത്സാഹനം പരിഗണിച്ച് മാധ്യമ പ്രവർത്തകരായ CKA ജബ്ബാർ, മാധ്യമം, G ദിനേശ് കുമാർ മലയാള മനോരമ, NV പ്രമോദ് മാതൃഭൂമി, P സജിത് കുമാർ വീക്ഷണം, M അബ്ദുൾ മുനീർ സുദിനം, ഷമീർ ഊർപ്പള്ളി സിറാജ്, VN അൻസൽ കണ്ണൂർ മെട്രോ എന്നിവരെ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ P ഷാഹിൻ, P ഹരി, രാജേഷ് കുമാരൻ, A ജോഗേഷ്, ജജിത് രാജരത്നം എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, കണ്ണൂർ. വീടിനും നാടിനും മനോഹാരിതയുടെ ടൈൽ സൗന്ദര്യമേകാൻ ടൈൽസ് ഓൺ ഫോറം തളിപ്പറമ്പിൽ പ്രവർത്തനം ആരംഭിക്കും. ടൈൽസ് ഓൺ ഗ്രൂപ്പിന്റെ ഏറ്റവും വലിയ സംരംഭമാണ് ടൈൽസ് ഓൺ ഫോറം. ദേശീയ അന്തർദേശീയ ബ്രാൻഡ് ടൈലുകളുടെ മഹാവൈവിധ്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 4 നിലകളിലായാണ് തളിപ്പറമ്പിൽ ടൈൽസ് ഓൺ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഏറ്റവും പുതിയ ടൈൽ ഉൽപ്പന്നങ്ങളെ കുറിച്ചുള്ള ഓപ്പൺ ഫോറം തന്നെയായി തളിപ്പറമ്പ് മാറുകയാണ്. ടൈലുകളിലെ ഏറ്റവും പുതിയവയ്ക്ക് പുറമെ ക്ലാസിക്കായ നിരവധി ഉൽപ്പന്നങ്ങളും ടൈൽസ് ഓൺ ഫോറത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്.
നാല് നിലകളിൽ ഓരോ നിലയിലും വ്യത്യസ്തയാർന്ന ടൈൽ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ്, പ്ലംബിംഗ് മെറ്റീരിയൽസ് എന്നിങ്ങനെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. 21 രാവിലെ 10:30 തളിപ്രമിൽ ടൈൽസ് ഓൺ ഫോറത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹൈദരാലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. പി കെ ശ്രീമതി എം പി, ജെയിംസ് മാത്യു എം എൽ എ, തളിപ്രമ നഗരസഭാ ചെയർമാൻ മഹ്മൂദ് അള്ളാംകുളം, കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് കെ സുധാകരൻ, ബി ജെ പി നോർത്ത് മേഖലാ വൈസ് പ്രസിഡന്റ് എ പി ഗംഗാധരൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്രമ യൂണിറ്റ് പ്രസിഡന്റ് കെ എസ് റിയാസ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ആർക്കിടെക്ട് ലെവലിൽ കൺസ്ട്രക്ഷൻ നടത്തുന്ന കസ്റ്റമേഴ്സ് ഓരോരോ പുതുമകൾ അന്വേഷിച്ചിട്ട് കാലിക്കറ്റ് ഭാഗത്തേക്കാണ് പോവാറ്. അപ്പോൾ ആ ഒരു ഇന്നോവേഷൻസ് നമ്മളുടെ നാട്ടിൽ തന്നെ നമ്മളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാനുള്ള ഒരു പ്രിപ്പറേഷൻസാണ് ടൈൽസ് ഓൺ ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന 5 പേർക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി ലഭിക്കും. ടൈൽസ് ഓൺ ഷോപ്പ് വിൻ ആൻഡ് സെലിബ്രേറ്റ് ഓഫറും ഒരുക്കിയിട്ടുണ്ട്. ഈ ഓഫറിനനുസരിച്ച് ഗംഭീര സമ്മാനങ്ങളാണ് ഓരോ പർച്ചേസിനും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. 25,000 രൂപ മുതലുള്ള പർച്ചേസുകൾക്ക് സമ്മാന കൂപ്പൺ ലഭിക്കും. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് മെഗാ ബമ്പർ പ്രൈസായി മാരുതി സെലോറിയോ കാറാണ് നൽകുന്നത്. 2 സമ്മാനം മെഗാ വണ്ടർ പ്രൈസായി ഹോണ്ട ഡിയോ സ്കൂട്ടർ, 3 സമ്മാനം മെഗാ തണ്ടർ പ്രൈസായി 10 LED ടിവിയും, 4 സമ്മാനം ഹിറ്റർ പ്രൈസായി 10 സാംസങ് മൊബൈൽ ഫോണും സമ്മാനിക്കും. സമ്മാനങ്ങൾക്കുള്ള നറുക്കെടുപ്പ് സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15 നടക്കും. പയ്യന്നൂരിന് പുറമെ ഇരിട്ടി, തളിപ്രമ്പ, കണ്ണൂർ, കാസർഗോഡ്, ബഹ്റിൻ എന്നിവിടങ്ങളിലും ഷോറൂമുകളുണ്ട്. കൂത്തുപറമ്പിലും വടകരയിലും ഷോറൂമുകൾ തയ്യാറായി വരികയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ടൈൽസ് ഓൺ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ ഷക്കീർ റഹ്മാൻ, ജനറൽ മാനേജർ എം പ്രേമലത, പാർട്ണർ ജോൺ പി എൽ ബെസാനിയോ എന്നിവർ പങ്കെടുത്തു. സീൽ ന്യൂസ്, തളിപ്രമ്പ. അവസാനമായി പ്രധാന വാർത്തകൾ വീണ്ടും. വന്യമൃഗശല്യം അതിരൂക്ഷം, കാർഷിക മേഖല തളർച്ചയിൽ, വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളും പതിവ്, മലയോര കർഷകർ കടുത്ത പ്രക്ഷോഭത്തിൽ. കർഷക സംഘം നേതൃത്വത്തിൽ പയ്യാവൂർ പാടാങ്കവല ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ ഉപരോധ സമരത്തിന് തുടക്കം. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്ന വ്യാപാരികൾക്ക് ആശ്വാസം, വ്യാപാരികൾക്ക് 2 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ഹൈക്കോടതി. പിണറായി സർക്കാർ കാണിക്കുന്നത് പൈശാചിക സ്വഭാവമാണെന്ന് കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റ് കെ സുധാകരൻ. മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം കാണാൻ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞില്ലെന്നും കെ സുധാകരൻ. സംസ്ഥാന പാതയ്ക്കരികിൽ കരിമ്പം ബ്ലോക്ക് ഓഫീസ് മുതൽ ഇ ടി സി വരെയുള്ള ഭാഗത്തെ 113 വർഷം പഴക്കമുള്ള അപൂർവമായ 5 നാട്ടുമാവുകളുടെ സംരക്ഷണം ഉറപ്പാവുന്നു. സംരക്ഷണ പദ്ധതികളുമായി നാട്ടുകാരും പ്രകൃതി സ്നേഹ സംഘടനകളും രംഗത്തെത്തി.